ഹൈ ഫ്രണ്ട്സ്, ഞാൻ വലിയാറ. ഞാൻ വേങ്ങര ഫെസ്റ്റിലെ അക്വാബേർഡ് ഷോൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റിന് 20 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഈ ഒരു എക്സ്പോയിൽ ഓരോ ഷോകളും സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്ത് കാണണം. അങ്ങനെ ആ ഒരു ഫിഷ് അക്വാ എക്സ്പോൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ചെറിയ അക്വേറിയങ്ങളിൽ വെറൈറ്റി നിരവധി മത്സ്യങ്ങളെ ഉണ്ട്. കണ്ടില്ലേ, പല ഐറ്റം മത്സ്യങ്ങൾ ഇങ്ങനെ നിരനിരയായി വെച്ചിരിക്കുകയാണ്. നമ്മൾ കാണുന്നതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ മത്സ്യങ്ങളുണ്ട്. ഇതിൻ്റെ പലതിൻ്റെയും പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പേരുകൾ പറയുന്നില്ല. എനിക്കറിയുന്ന ഏതെങ്കിലും മത്സ്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ പേര് പറയാൻ ശ്രമിക്കാം. ഈ മത്സ്യങ്ങളൊക്കെ പൊതുവെ അക്വേറിയം എക്സ്പോകളിലൊക്കെ കാണപ്പെടുന്ന മത്സ്യങ്ങൾ തന്നെയാണ്. സാധാരണ ആദ്യം ചെറിയ മത്സ്യങ്ങളെ കാണിച്ച് അവസാനമായിരിക്കും വെറൈറ്റി മത്സ്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആദ്യത്തെയൊക്കെ ചെറിയ മത്സ്യമായിരുന്നു. ഇപ്പോൾ അതൊക്കെ പകുതിൻ്റെ അടുത്തെത്തിയപ്പോൾ മത്സ്യങ്ങളൊക്കെ വെറൈറ്റി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ അരോണ മത്സ്യമാണ് ഈ കാണുന്നത്. അത് അവിടെ നിന്ന് കറക്റ്റ് കാണുന്നില്ല. അപ്പോൾ കണ്ടില്ല, ഇങ്ങനെ ഓരോ ചെറിയ അക്വേറിയങ്ങളിലായിട്ടാണ് ഇവിടെ മത്സ്യങ്ങൾ ഇങ്ങനെ നിരയായി വെച്ചിരിക്കുകയാണ്. ഇത് കാർപ്പ് മത്സ്യങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ വന്ന ടൈമിൽ അത്ര തിരക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കാൻ കഴിഞ്ഞു. എനിക്ക് കണ്ടതിൽ വെച്ച ഒരു വെറൈറ്റി എന്ന് തോന്നിയ മത്സ്യമാണിത്. ഇത് കണ്ടിട്ട് നമ്മുടെ സ്നേക്ക് ഹെഡ് ഫാമിലിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മത്സ്യം കൈ വെക്കുമ്പോൾ കുട്ടികളെ കടിക്കാൻ നിൽക്കുന്നുണ്ട്. ഇതാണുള്ളത്. കണ്ടിട്ട് നമ്മുടെ സ്നേക്ക് ഹെഡ് ഫാമിലി, നമ്മളെ വാരൽ ഫാമിലിയാണെന്ന് തോന്നുന്നു. പക്ഷേ കണ്ടിട്ടൊരു വെറൈറ്റിയാണ്. പക്ഷേ ഈ മത്സ്യം ഏതാണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മളെ സക്കർ ഫിഷാണ്. ഇവ ഒക്കെ നമുക്ക് സാധാരണ നമ്മുടെ പല അക്വേറിയം എക്സ്പോകളിലും അതുപോലെ തന്നെ ഫിഷ് വിൽപ്പനശാലകളിലൊക്കെ കാണുന്നതാണ്. ഇവൻ കുറച്ച് ഒന്ന് ആക്റ്റീവാണെന്ന് തോന്നുന്നു കേട്ടോ. പുറത്ത് കൈ വെക്കുമ്പോൾ കയ്യിന് കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മയിൽവാഹ കോട്ടയം ഭാഗത്തൊക്കെ കൂടുതലായി ഉണ്ടെങ്കിലും ഞങ്ങളുടെ മലപ്പുറം ഭാഗങ്ങളിൽ സ്വാഭാവിക കാലാവസ്ഥയിൽ ഈ ഒരു മയിൽവാഹനെ കാണുന്നതേയില്ല. ഇതാണ് ആ സ്റ്റാളിൻ്റെ മൊത്തമായിട്ടുള്ളൊരു വ്യൂ. പിന്നെ ഫിഷ് എക്സ്പോ മാത്രമല്ല, ഇവിടെ നിരവധി പക്ഷികളും അതുപോലുള്ള ജീവികളും. ഇതാ കാണില്ലേ, ഇഗ്വാനയാണ് ഈ കാണുന്നത്. 3 ഇഗ്വാനയെ ഇവിടെ കാഴ്ചക്ക് വെച്ചിട്ടുണ്ട്. ഇഗ്വാനയൊക്കെ പല ആളുകളും ആദ്യമായി കാണുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ രൂപമൊക്കെ കാണുമ്പോൾ ആളുകളൊക്കെ ഒന്ന് ഭയപ്പെടുന്നുണ്ട്. അവരൊക്കെ ഓന്തുകളെയൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാൽ ഇത്ര വലിപ്പമുള്ള ഓന്തിനൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ കൗതുകമുണ്ട്. ഈ കാണുന്നത് പ്രാവുകളാണ്. വിവിധ ഇനം വെറൈറ്റി ഫാൻസി പ്രാവുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് മുയലാണ്. അതിന് താഴെ പൂച്ചയുമുണ്ട്. കണ്ടില്ലേ, താഴെ പൂച്ചയുമുണ്ട്. അത്ര വലിയൊരു എക്സ്പോ ഒന്നും അല്ല, ജസ്റ്റ് കാര്യങ്ങളാണുള്ളത്. ഇത് കുറച്ച് എലികൾ ഒരു കൂട്ടിലുണ്ട്. ഇത് നമ്മളെ ഗിനിപ്പന്നിയാണ്. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ നോക്കുമ്പോൾ ചെറിയ കുട്ടികൾക്കും ഫാമിലിയായി വരുന്നവർക്കൊക്കെ ചെറിയൊരു എൻജോയ്മെൻറ്റിനുള്ള വകയൊക്കെ ഉണ്ട്. എന്നാൽ വലിയൊരു എക്സ്പോ ആണെന്ന് കരുതി ആരും വരേണ്ടതില്ല. പൗട്ടർ പ്രാവാണിത്. ഇതുപോലുള്ള നമ്മൾ കണ്ടതും അതേപോലുള്ള വെറൈറ്റികൾ ആണ് ഇവിടെ ഉള്ളത്. കൂടുതൽ ചാർജ് ഇല്ലാത്തത് കൊണ്ട് എന്തായാലും നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാം എന്നേയുള്ളൂ. അല്ല കൂടുതൽ പ്രതീക്ഷിച്ച് കൂടുതൽ പേര് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ചേർന്ന് വന്ന് കാണേണ്ട ഒരു ഷോ അല്ലത്. ഇത് ഫാമിലി ആയിട്ടും കുട്ടികൾക്കുമുള്ള
അവരുടെ ഫസ്റ്റ് കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടിയൊക്കെയുള്ളൊരു ഷോ ആണ്. വലിയവർ വരുമ്പോൾ ഇത് കാര്യമായിട്ടുള്ളൊരു പരിപാടിയായി അല്ലെങ്കിൽ വലിയൊരു ഷോ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് കരിങ്കോഴിയാണ്. കോഴികളുടെ പല വെറൈറ്റി ഇവിടെയുണ്ട്. കോഴി, പ്രാവ്, ഇഗ്വന, അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് എലി ഐറ്റംസ്, മത്സ്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.